ഹലോ ഗായ്സ്, വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു പഞ്ചമീസ് ടിപ്സ്. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. ഇന്ന് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് എങ്ങനെ റെഡിയാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, നമുക്ക് ബീൻസ് ആവശ്യമുണ്ട്, ക്യാബേജ് ആവശ്യമുണ്ട്, ക്യാരറ്റും ആവശ്യമുണ്ട്. ഇതൊക്കെ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. ഞാൻ ഏറെ വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കൊടുത്താൽ ഇവിടെയൊക്കെ ഉള്ളവർ വെജിറ്റബിൾസ് കഴിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ട ഒരു ഐറ്റമാണ് സ്പ്രിംഗ് ഓണിയൻ എന്ന് പറയുന്നത്. ഫ്രൈഡ് റൈസ് ഒരു ചൈനീസ് ടേസ്റ്റ് വരുന്ന ഒരു ഡിഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പ്രിംഗ് ഓണിയന് ഒരുപാട് പ്രാധാന്യം നമ്മുടെ ഫ്രൈഡ് റൈസിലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സ്പ്രിംഗ് ഓണിയൻസും ഇതിൽ ചേർക്കുന്നുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ളത് കിട്ടിയാൽ അത്രയും നല്ലത്. എനിക്ക് അത്രയും ഫ്രഷായിട്ടുള്ളതല്ല ഇന്ന് കിട്ടിയത്, അതുകൊണ്ടാണ് കുറച്ചായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കുരുമുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് വേവിച്ച് അതിൻ്റെ ബോൺസൊക്കെ മാറ്റി നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ടിങ്ങനെ നുറുക്കി വെച്ചിരിക്കുന്നതാണിത്. വേവിച്ചതിന് ശേഷമാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്, ഞാനൊരു കുഞ്ഞ് സവോളയും ഏറെ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ചൈനീസ് ഡിഷിൻ്റെയൊക്കെ അറിയാമല്ലോ, ഏറെ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അപ്പം വെളുത്തുള്ളി ഞാൻ കുറേ ഏറെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബസ്മതി റൈസ് ഞാൻ വേവിച്ചിവിടെ വെച്ചിട്ടുമുണ്ട്. ഞാൻ ഊറ്റുമായിരുന്നു വേവിച്ചിട്ട്. ഇനി നമുക്ക് ഒരു പാൻ വെക്കാം, അല്ലെങ്കിൽ ഉരുളിയോ എന്തെങ്കിലും വെക്കുക. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കാതെ ഇരിക്കുക. അതിലേക്ക് ഉള്ളിയും ആ കുഞ്ഞ് സവോളയും കൂടെ അരിഞ്ഞ് വെച്ചത് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആഹാ, എന്താ കളർഫുൾ അല്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നണില്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ഞാനൊരു പൊടിക്ക് കുറവാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്, ഞാൻ പറയാം. അതുപോലെ തന്നെ ഇതുപോലെ ഒരു സ്പൂണിനാണ് 2 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ ഒരു ഫ്ലേവർ നന്നായിട്ട് നിൽക്കും. എരിവ് ഒരുപാട് കഴിക്കുന്നവരാണ്, എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകളും ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കുന്നുണ്ട്. ചിക്കൻ കുറച്ചും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ടയും കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. മുട്ട ഇങ്ങനെ ചിക്കി എടുത്തിട്ട്, അതെനിക്ക് ആദ്യം കാണിക്കാൻ പറ്റിയില്ല, ചിക്കിയും മുട്ടയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ സോയാ സോസ് ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം ഉപ്പ് കുറച്ച് ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്തു. ഇത്രയും കൂടെ ഒഴിച്ചപ്പോഴേക്കും ടൊമാറ്റോ സോസിൻ്റെ ബോട്ടിൽ കാലിയായി. ഇനി എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷമാണ് ഞാൻ ആ സ്പ്രിംഗ് ഓണിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. സ്പ്രിംഗ് ഓണിയൻ ഇപ്പം ചേർക്കേണ്ടവർക്ക് ചേർക്കാം, അതല്ല അവസാനം ചേർക്കാനാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനെന്തായാലും ഈ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ സ്പ്രിംഗ് ഓണിയനും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ച് ചെറു തീയിൽ നിന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. അപ്പോൾ അത് ആ ചെറിയ തീയിലിരുന്ന് വെന്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞെടുത്തപ്പോഴേക്കും ആഹാ, നല്ല സൂപ്പറായിട്ടെല്ലാം നല്ല ഒരു ഫ്ലേവറിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച ഫ്ലേവർ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ റൈസിലേക്കൊന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ചൊന്ന് മിക്സാക്കി എടുക്കുക. കണ്ടില്ലേ, ആഹാ, എന്താണ് രുചി! ഒരു കറികൾ പോലും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. മറ്റ് അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.